ഹലോ എവരിവൺ, ഫ്ലൈയിങ് വിത്ത് ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് അൽസോറ മറീന 1-ലാണ്. അജ്മാനിലുള്ള അൽസോറ മറീന 1-ലാണ്. ഇവിടെ നമുക്ക് എൻജോയ് ചെയ്യാൻ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതുപോലെ വെറും 4 ദിർഹം കൊടുത്താൽ നമുക്കിവിടെ ഒരു ബോട്ടിംഗ് ഉണ്ട്. മാംഗ്രൂവ്സ് ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ആ ബോട്ടിംഗ് ആസ്വദിക്കാൻ പറ്റും. നമുക്ക് ഇന്ന് അതിൻ്റെ കാഴ്ചകളാണ് കാണാനുള്ളത്. നമുക്കപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുകയാണ്. കടയിൽ നിന്ന് മേടിച്ചതാണ്. ഞങ്ങളിപ്പോൾ ബോട്ടിങ്ങിന് വന്നതാണ്. ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തിരക്ക് കൂടി വരാണ്. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം. ടിക്കറ്റ് എടുക്കാൻ ക്യൂവിൽ നിന്നപ്പോഴാണ് ഇങ്ങനെ ഒരു മനോഹരമായ കാഴ്ച കണ്ടത്. നല്ല ഈ വേനൽക്കാലത്ത് പോലും ചൂടത്ത് പോലും നല്ല തളിർത്ത് നിൽക്കുന്ന നല്ല പച്ച ഇലകളോട് കൂടിയ ചെറിയൊരു കാട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ക്യാമറയിലോട്ട് പകർത്തിയതാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് ബോട്ടിങ്ങിന്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇന്ന് ഇറങ്ങിയതാണ്. നല്ല ചൂടുള്ള സമയമാണ്. എന്നിരുന്നാൽ പോലും കുട്ടികളും ഫാമിലിയും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള ബോട്ട് ഇതാണെന്ന് തോന്നുന്നു. നമ്മൾ വന്നപ്പോൾ ഇവിടെ 2 ബോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അപ്പം കോവിഡൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആളുകൾ 13-15 പേരൊക്കെ ഉള്ളൊരു ബോട്ടിൽ പോകാൻ സാധിക്കത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും 4 ദിർഹം മാത്രമേ ഉള്ളൂ ഇവിടെ ഇതിന് ടിക്കറ്റ്. 10 മിനിറ്റ് നേരം നമുക്ക് ഈ മാംഗ്രൂവ്സ് ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 10 മണി വരെയും, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം 5 മണി മുതൽ 10 മണി വരെയുമാണ് ഇതിൻ്റെ ടൈമിങ്. കോവിഡ് പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായ ടെമ്പറേച്ചർ ചെക്കിങ് കഴിഞ്ഞിട്ട് നമ്മളിത് ഉള്ളിലേക്ക് കയറുകയാണ്. 2 ബോട്ടുകളെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇത് ആ കാണുന്ന ചെറിയ ബോട്ടിലാണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത്. നമുക്ക് ബാക്കി വീഡിയോ അതിനകത്ത് കയറിയിട്ട് നമുക്ക് കാണാം. ഇത് ശരിക്കും ദുബൈയിലെ ദേറയിൽ കാണുന്ന അബ്ര സർവീസിൻ്റെ ഒരു ഹയർ വേർഷനാണ്. അതിൻ്റെ ടിക്കറ്റ് ചാർജ് 2 ദിർഹമാണെങ്കിൽ ഇവിടെ 4 ദിർഹം. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബോട്ടുകൾ കുറച്ചുകൂടെ വലുതാണ് എന്നുള്ളൊരു വ്യത്യാസം കൂടിയുണ്ട്. ഈ ഒരു യാത്രയിൽ നമുക്ക് കാണുന്ന മാംഗ്രൂവ്സ് ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നത്. പത്ത് മിനിറ്റ് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും തിരിച്ചെത്തി. ഫാമിലിയായിട്ട് നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് ഇവിടം. ഇവിടെ ഈ ബോട്ടിംഗ് കൂടാതെ കയാക്കിങ് അതുപോലുള്ള മറ്റ് വാട്ടർ ആക്ടിവിറ്റീസും നമുക്ക് ലഭ്യമാണ്. അതുപോലെ ഇപ്പോൾ കുട്ടികൾക്കായിട്ടുള്ള ചെറിയ വാട്ടർ റൈഡ്സും ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിന് ഏതാണ്ട് 50 ദിർഹമാണ് ഒരാൾക്ക് എൻട്രി ഫീ ആയിട്ട് അവർ വാങ്ങുന്നത്. അതുപോലെ 15 ദിർഹം മറ്റോ എൻട്രി ടിക്കറ്റോട് കൂടിയ ഒരു സൂവും ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഞങ്ങളും കുട്ടികളും ഈ യാത്ര വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ട്. ബോട്ടിംഗ് ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. ഒന്നൂടെ പൊന്നൂസ് ബോട്ടിംഗ് ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നു. അടിപൊളിയായിരുന്നോ? ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങള് ഇറങ്ങിയേക്കാണ്. അപ്പം ബോട്ടിങ്ങിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്